ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? ഇപ്പൊ കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഉപദേശാമൃതത്തില് നമ്മൾ ഇന്ന് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കും. ഹരേ രാമ ഹരേ രാമ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സ്വയം രൂപാവതാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി ശഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ജ്ഞാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഉപദേശാമൃതത്തിലെ 4-ാമത്തെ ശ്ലോകം കാണുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മള് 3 കഴിഞ്ഞു. ആദ്യത്തത് പൃഥ്വിയില് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനുള്ള ഒരു വ്യക്തി 6 കാര്യങ്ങളെ നിയന്ത്രിക്കണമെന്ന് കണ്ടു. 2-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് കണ്ടത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഇന്നലെ നമ്മൾ കണ്ട 3-ാമത്തെ ശ്ലോകത്തിൽ ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യം. ഇന്ന് കാണാൻ പോകുന്ന ഉപദേശാമൃതത്തിലെ 4-ാമത്തെ ശ്ലോകത്തില് ഭക്തിയിലുള്ള പ്രീതി ലക്ഷണമായിട്ടുള്ള 6 കാര്യങ്ങൾ. പ്രീതി ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്രേമത്തിന്റെ സ്നേഹ ലക്ഷണങ്ങൾ. ഒരു ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ ശ്ലോകത്തില് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം ഉപദേശാമൃതം 11 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ 7 സാധനാ ഭക്തിയാണ്. വൈദി സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നിർദ്ദേശം തന്നതനുസരിച്ച് നമുക്ക് ആ ഒരു ഭാവത്തോടു കൂടി ചെയ്യുന്നതല്ല, നമ്മളോട് പറയുന്നു അത് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അപ്പൊ ഈ വൈദിയിൽ കൂടിയാണ് നമ്മൾ രാഗാനുക സാധനയിൽ എത്തുന്നത്. അപ്പൊ ആ വൈദി സാധനാ ഭക്തിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഭക്തിയെ സഹായിക്കുന്നതും ഭക്തിക്ക് വിനാശം വരുത്തുന്നതും ഭക്തിയിൽ പ്രീതി ലക്ഷണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമ്മൾ കാണും. അപ്പൊ നമുക്ക് ഇന്നത്തെ 6 ഭക്തിയുത പ്രവർത്തനങ്ങൾ. മുൻ പാഠങ്ങളിൽ ഒരാളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒരാൾ സൂക്ഷിക്കുന്ന സംഘത്തിനനുസൃതമായി വികസിക്കുന്നുവെന്ന് സൂചിപ്പിച്ചു. സംഘത് സഞ്ജായതേ കാമ. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമ്മൾ ഭക്തരുമായി സഹകരിക്കണം. അപ്പൊ നമ്മൾ ഭക്തരുമായിട്ടുള്ള സഹകരണം എങ്ങനെയാണ്, ഭക്തരുമായിട്ടുള്ള സ്നേഹം ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് പഠിക്കുന്നു. നമ്മള് ഈ ഭഗവത്ഗീതയിലെ 2.62 അതിൽ പറയുന്നുണ്ട്, ധ്യായതേ വിഷയാം പുംസ സംഗസ്തേ ശുഭജായതേ സംഗാത് സഞ്ജായതേ കാമ കാമ ക്രോധാഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ
സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ ബുദ്ധിനാശ വിനശ്യതി. അപ്പൊ ഇത് 62, 63 ശ്ലോകങ്ങളിൽ പറയുന്നു. അപ്പൊ നമ്മള് നാശത്തിലേക്ക് പോകുന്ന എങ്ങനെയാണ്? ആദ്യ തുടക്കം എന്താണ്? ധ്യായതേ വിഷയാം പുംസ. ഏതേലും ഒരു വിഷയത്തില് നമ്മള് കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. സംഘസ്തേശുഭ, പിന്നെ അതുമായിട്ട് സംഘം ചേരുന്നു. ആ സംഘം നമ്മൾ ആരുമായിട്ടാണ്, നമ്മൾ ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പറയാറുണ്ട് കൂടെയുള്ള കൂട്ടുകാരനെ നോക്കിയാൽ മതി, കൂട്ടുകാരന്റെ സ്വഭാവം പോലെ ആയിരിക്കും. അപ്പൊ നമ്മളുടെ അതേ വേവ് ലെങ്തിലുള്ള, നമ്മളുടെ അതേ സ്വഭാവത്തിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കും സംഘം ചേരുന്നത്. അവരുമായിട്ട് കൂടെ ചേരുന്നതായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മുടെ ആഗ്രഹവും അഭിലാഷങ്ങളും സംഘത്തിനനുസൃതമായിട്ട്, അപ്പൊ അയാളുമായിട്ട് ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കുമ്പോൾ അവരുടെ ഇൻഫ്ലുവൻസ് നമ്മളിൽ വരും, കൂടാതെ നമ്മളുടെ ഇൻഫ്ലുവൻസ് അവരിൽ വരും. അപ്പൊ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും, എല്ലാരും രണ്ടുപേരും ഒന്നിച്ച് ചെയ്യും. അങ്ങനെയാണ് സംഘം. അപ്പൊ സംഘത്തിന് വളരെ പ്രധാനമാണ് നമ്മൾ ആരുമായിട്ടാണ് സംഘം ചേരുന്നത്, അസോസിയേറ്റ് ചെയ്യുന്നത് ആരുമായിട്ടാണ്. നമ്മളുടെ ചീത്ത കൂട്ടുകെട്ടുകളാണ് നമ്മളിപ്പോ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾ പറയും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, നല്ല പഠിക്കുന്നതായിരുന്നു, പക്ഷെ കോളേജിൽ വന്നപ്പോഴത്തേക്കും അവൻ ചീത്ത കൂട്ടുകെട്ടുകൾ കാരണം അവനിപ്പോ പഠിക്കുന്നില്ല, ദുശീലങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ അതെന്താണ്? അവൻ ആ കൂട്ടുകെട്ടിൽ അവനത് അഭിലാഷമുണ്ട്, ആഗ്രഹങ്ങളും ആ കൂട്ടുകെട്ടുമായിട്ട് ചേർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ഒരാളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സൂക്ഷിക്കുന്നത് സംഘത്തിന് അനുസൃതമായിട്ടാണ് അത് വികസിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചേരണം? ആരുമായിട്ട് സംഘം ചേരുന്നു അത് വളരെ പ്രധാനമാണ്. അപ്പൊ ആരുമായിട്ട് സംഘം ചേർന്നാലേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കൂ. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമ്മൾ ഭക്തരുമായിട്ട് സഹകരിക്കണം, ഭക്തരുമായിട്ടുള്ള സംഘമായിരിക്കണം. അല്ലാതെ ഭൗതികവാദികളുമായിട്ടുള്ള സംഘം ചേർന്നാൽ സംഘ സഞ്ചായതേ കാമ, അവിടെ നമുക്ക് കാമം ഉണ്ടാകും. കാമത്തിൽ നിന്ന് കാമം നടക്കാതെ വരുമ്പോ ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാകും, സമ്മോഹത്തിൽ നിന്ന് ബുദ്ധി നശിക്കും, ബുദ്ധി നശിച്ചാൽ മറവി വരും. സംഘാത് സഞ്ചായതേ കാമ, കാമ ക്രോധ വിജായതേ, ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ. നമ്മളെല്ലാം മറന്നു പോകുന്നു, ശരിയും തെറ്റും എന്താണെന്നുള്ളത് മറന്നു പോകുന്നു. സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ, അങ്ങനെ ബുദ്ധി നശിക്കുന്നു, വിനാശത്തിലേക്ക് പോകുന്നു. അതായിരിക്കും നമ്മൾക്ക് മറ്റുള്ള സംഘവുമായിട്ട് ചേരുമ്പോൾ അവസാനം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഭക്തരുമായിട്ടായിരിക്കണം സഹകരിക്കുന്നത്. അപ്പൊ ഭക്തരുമായിട്ടുള്ള സംഘം ചേരുമ്പോൾ ഭക്തരുമായിട്ട് സ്നേഹപൂർവ്വം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അപ്പൊ നമ്മള് സാധാരണ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു സുഹൃത്തിന്റെ ആയിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്യുക? നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാകുമ്പോൾ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും, കൂടാതെ അവര് ഗിഫ്റ്റ് നമുക്ക് തരും, കൂടാതെ നമ്മളെ മനസ്സ് തുറന്ന് അവരുടെ അടുത്ത് സംസാരിക്കും. അപ്പൊ അവര് നമുക്ക് അതിനെ കുറിച്ച് പറയും. അപ്പൊ കൂടാതെ അവരും നമ്മളടുത്ത് മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നീട് എന്താ, നമ്മൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, അവരും നമുക്ക് ഫുഡ് വാങ്ങിച്ചു തരും. ഇതേ കാര്യങ്ങളാണ് ഭക്തരുമായിട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ഭക്തരുമായി സഹവസിക്കേണ്ടതെന്ന് വിശദീകരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. വിവിധ തരത്തിലുള്ള ഭക്തരുമായി എങ്ങനെ ബന്ധപ്പെടാം എന്നതിനെ കുറിച്ച് കൂടുതൽ നിർദ്ദേശങ്ങൾ 5, 6 എന്ന പാഠങ്ങളിൽ കാണാം. അപ്പൊ ഇനി വരുന്ന 5, 6 ശ്ലോകങ്ങളില് ഭക്തരുമായിട്ട് എങ്ങനെ പല തരത്തിലുള്ള ഭക്തരാരാണെന്നും അവരുമായിട്ട് എങ്ങനെയാണ് നമ്മൾ സംഘം ചേരേണ്ടതെന്നും ഒക്കെ വിശദമായിട്ട് ഇനി വരുന്ന 2 ശ്ലോകങ്ങളിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്താണ് 4ാമത്തെ ശ്ലോകം? ദദാതി പ്രതിഗ്രഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ദദാതി പ്രതിഗ്രഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ദദാതി പ്രതിഗ്രഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി കുംഭേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ഷഡ്വിധം പ്രീതിലക്ഷണം, 6 തരത്തിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ, ഭക്തരുമായിട്ടുള്ള സ്നേഹ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ദദാതി, പ്രതിഗ്രഹണാതി. ദദാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ദാനം കൊടുക്കും, നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു. ദദാതി, പ്രതിഗ്രഹണാതി.
പ്രതിഗ്രഹണാദി എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് നമ്മൾ സ്വീകരിക്കുന്നു. അപ്പൊ കൊടുക്കുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മള് ഗിഫ്റ്റ് കൊടുക്കുന്നു, കൂടാതെ അത് സ്വീകരിക്കുന്നു. അപ്പൊ ദാനം ചെയ്യുന്നു, തിരിച്ച് സ്വീകരിക്കുന്നു. ഗുഹ്യമാക്യാദി. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം. രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു. പൃച്ഛതി. പൃച്ഛതി എന്ന് പറഞ്ഞാൽ അത് ചോദിച്ച് അത് കേൾക്കുന്നു, ചോദിച്ച് മനസ്സിലാക്കുന്നു. പൃച്ഛതി. അപ്പൊ നമ്മൾ പറയുന്നു, കൂടാതെ അത് കേൾക്കുന്നു. അപ്പൊ ആദ്യത്തെ ദദാതി എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു, ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. ഗുഹ്യം രഹസ്യം. രഹസ്യം പറയുന്നു, രഹസ്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. പുങ്ക്തേ ഭോജേതേ ചെയ്വ. പുങ്ക്തേ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നു. എന്താണ് ഭക്ഷിക്കുന്നു? പുങ്ക്തേ ഭോജേതേ ചെയ്വ. നമ്മൾ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഭക്ഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം തരുമ്പോൾ നമ്മൾ അത് കഴിക്കുന്നു. കൂടാതെ ഭോജേതേ നമ്മൾ അങ്ങോട്ടും ഭക്ഷണം കൊടുക്കുന്നു. അപ്പൊ ഈ ഭക്ഷണം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഭക്തന്മാര് തമ്മിൽ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫ്രണ്ട്സുമായിട്ട് പ്രസാദം. പ്രസാദം. സാധാരണ ഭൗതിക ലോകത്ത് നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കും അല്ലെ? അപ്പൊ അങ്ങനെയല്ല, ഭക്തര് തമ്മിൽ പ്രസാദം മാത്രമാണ് കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. പ്രസാദം ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് പ്രീതി ലക്ഷണം, സ്നേഹ ലക്ഷണങ്ങളായിട്ട് ഇവിടെ നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നു. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മള് 3 ജോഡികളാണ്. കൊടുക്കുന്നു, സ്വീകരിക്കുന്നു, പറയുന്നു, കേൾക്കുന്നു, പ്രസാദം കൊടുക്കുന്നു, പ്രസാദം വാങ്ങുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദർ നമുക്ക് വിവർത്തനത്തില് ഇത് സാധാരണ ഉള്ള ഭൗതിക ലോകത്തുള്ള സുഹൃത്തുക്കൾ തമ്മിലും ഈ 6 ലക്ഷണങ്ങൾ കാണുന്നു, ഭക്തന്മാർക്കിടയിൽ മാത്രമല്ല. അപ്പൊ ഈ 6 ലക്ഷണങ്ങൾ എന്താണ്? നമ്മളെ ബന്ധം ദൃഢമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 6 ലക്ഷണങ്ങൾ ഭക്തന്മാരുമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പ്രഭുപാദർ കൃഷ്ണാബോധ ഈ പ്രസ്ഥാനം തന്നെ നമുക്ക് തന്നിരിക്കുന്നത് ഈ 6 ലക്ഷണങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് ഉള്ള അവസരം തരികയാണ് ഭക്തരുമായിട്ട്. അപ്പൊ ഭക്തരുമായിട്ട് ഈ 6 കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി തരികയാണ് നമുക്ക് കൃഷ്ണാബോധ പ്രസ്ഥാനം ഇസ്കോണിലൂടെ പ്രഭുപാദർ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോ ഇവിടെ ദദാതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ദാനം കൊടുക്കുന്നു. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ സ്വീകരിക്കുക, ആത്മവിശ്വാസത്തോടെ മനസ്സ് വെളിപ്പെടുത്തുക, രഹസ്യമായി അന്വേഷിക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നിവ ഒരു ഭക്തനും മറ്റൊരാളും പങ്കിടുന്ന സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങളാണ്. പരസ്പര സ്നേഹബന്ധം സമൂഹത്തെ പോഷിപ്പിക്കുന്നതാണ്. ഈ 6 സൗകര്യങ്ങൾക്കായി കൃഷ്ണാബോധ സംഘം പ്രസ്ഥാനം നമുക്ക് രൂപീകരിച്ചിരിക്കുകയാണ്. ഭക്തർ തമ്മിലുള്ള സ്നേഹപരമായിട്ടുള്ള ഈ കൈമാറ്റം, ഇത് നമുക്ക് കൃഷ്ണാബോധ പ്രസ്ഥാനം അതിനുള്ള അവസരം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് തന്നിരിക്കുന്നു. സമൂഹമായി വരുന്നു. പരസ്പര ബന്ധം കൃഷ്ണാബോധം സംഘം നമുക്ക് നൽകുന്നു. അപ്പൊ അതില് ആദ്യത്തത് ദദാതി. ദദാതി എന്ന് പറയുമ്പോൾ നമ്മള് ദാനം ചെയ്യുന്നു. എന്താണ്? സമ്മാനങ്ങൾ കൊടുക്കുന്നു. അപ്പൊ ദാനം ചെയ്യുന്നു. അപ്പൊ ഈ നമ്മള് ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടത്? അത് നമുക്ക് രൂപ ഗോസ്വാമി ഉദാഹരണമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ കാണിച്ചു തന്നതാണ്. തന്റെ 50% ഭഗവാനും ഭഗവത് സേവനത്തിനും ഭക്തർക്കുമായിട്ട് തന്റെ സമ്പാദ്യത്തിന്റെ 50% ഭക്തർക്കും ഭഗവത് സേവനത്തിനും വേണ്ടി മാറ്റിവെച്ചു. പിന്നെ 25% ബന്ധുക്കൾക്ക് വേണ്ടിയും പിന്നെ 25% സ്വന്തം അത്യാവശ്യം ആയിട്ട് എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അപ്പോ എത്ര തന്നെയായാലും നമ്മുടെ വരുമാനമെങ്കിലും 50% ഗൃഹസ്ഥരുടെ പ്രധാന കടമ 50% ദാനം ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഗൃഹസ്ഥരുടെ പ്രധാന കടമ 50% ദാനം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ദാനമല്ല, അല്ലാതെ തന്നെ ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞാൽ
അത് ഹരിനാമം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. അതാണ് ഏറ്റവും വലിയ ദാനം. കാരണം ഈ ഒരു നാമം, ഇപ്പൊ ആ ഒരു നാമം നമ്മളിപ്പോ അറിയാം, എന്താ നാമസങ്കീർത്തന, ഈ സ്ട്രീറ്റ് നാമസങ്കീർത്തനം ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ ഈ സങ്കീർത്തനം ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോ മറ്റുള്ളവർ ഇവരെന്താ, ഇവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ ദാനം ചെയ്യുകയാണ്. നമ്മൾ ഉറക്കെ ഈ നാമം ജപിക്കുമ്പോ അവര് ഉച്ചത്തോടെ ആണെങ്കിലും ഇഷ്ടമല്ലാതാണെങ്കിലും അവരും ഉണ്ട്, അവര് കുറെ ഹരേ കൃഷ്ണയുണ്ട്, ഹരേ കൃഷ്ണ എന്നും പറഞ്ഞ് നടന്നാ മതിയല്ലോ എന്ന് പറഞ്ഞാൽ പോലും ആ ഹരേ കൃഷ്ണ എന്ന് അവരുടെ നാവിൽ വന്നാൽ അത് തന്നെ അവരെ എന്താ ഭക്തിയിലത ബീജം അവരിൽ വരികയാണ്. അത് അജ്ഞാത സുഹൃതിയായിട്ട് അവരിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഈ ആധ്യാത്മികമായിട്ട് അവർക്ക് പുരോഗമിക്കാൻ ഓരോ അവസരങ്ങൾ വരികയാണ്. കൂടാതെ കേൾക്കുമ്പോൾ നമുക്ക് ഹരിദാസ് താക്കൂർ പറഞ്ഞു തന്നു, ഹരിദാസ് താക്കൂർ പറയുന്നുണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ഉറക്കെ ജപിക്കുമ്പോൾ അത് ഓരോ ജീവജാലങ്ങൾക്ക് പോലും, പക്ഷികളായാലും മൃഗങ്ങളായാലും ചെറിയ ചെറിയ പ്രാണികളായാലും നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ജീവജാലങ്ങൾ വസിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഗുണം ചെയ്യുകയാണ് നമ്മൾ ഈ നാമം ജപിക്കുക. അതാണ് ഏറ്റവും വലിയ ദാനം കൊടുക്കുക, ദദാതി. ഏറ്റവും വലിയ ദാനമാണ് ആ സമ്മാനം നമ്മൾ കൊടുക്കുന്നത്, ആ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ. മറ്റുള്ള എന്താണ് നമ്മൾ സാമ്പത്തികമായിട്ട് പണം കൊടുക്കുന്നതിലും വലുതാണ് ഈ ഹരിനാമം കൊടുക്കുക. കാരണം ഈ ഹരിനാമം അവരെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇഷ്ടമല്ലെങ്കിൽ പോലും, ഇഷ്ടമുണ്ടേലും അതിന്റെ ഗുണം അവർക്ക് അവര് പോലും അറിയാതെ അജ്ഞാത സുഹൃതിയായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല സമ്മാനം, ജീവന് കൊടുക്കാൻ പറ്റുന്ന സമ്മാനമാണ്. അവർ ചൊല്ലുന്നില്ലേലും അവരുടെ അടുത്തുകൂടി നമ്മളൊന്ന് ചൊല്ലിയാൽ മതി, അത് തന്നെ അവർക്ക് അജ്ഞാത സുഹൃതിയായിട്ട്, അവരെ ചെവിയിൽ ആ ഒരു നാമം കേൾക്കുന്നത് തന്നെ അത്രയും സുഹൃതി അവർക്ക് കൊടുക്കുന്നതാണ്. ഇനി ദദാതി, അതാണ് ദദാതി, പ്രതിഗ്രഹണാദി. കൂടാതെ നമുക്ക് എന്തൊക്കെ കൊടുക്കാം? ഹരിനാമം കൊടുക്കാം, കൂടാതെ പ്രസാദം കൊടുക്കാം, അല്ലെ? അപ്പൊ നമ്മൾ വിചാരിക്കും ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുക, അവർക്ക് അനാഥാലയങ്ങള്, ഹോസ്പിറ്റൽ പണിയുക, ഇതൊക്കെ വലിയ പുണ്യകർമ്മങ്ങളായിട്ട്. ശരിയാണ്, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അവിടെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഭൗതികമാണ്. നമ്മളിങ്ങനെ കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ സ്വർഗത്ത് പോവുമായിരിക്കും. പക്ഷെ സ്വർഗത്ത് പോയെന്ന് പറഞ്ഞാൽ അതും ഒരു ഭൗതിക ലോകമാണ്. ഈ സ്വർഗം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ പുണ്യം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ ലോകത്തേക്ക് വരേണ്ടി വരും. അപ്പൊ ഏറ്റവും വലിയ ദാനം, ഈ ഭൗതികമായിട്ടുള്ള എന്ത് കാര്യം ചെയ്താലും അതിനൊരു അന്ത്യമുണ്ട്, അത് തീരും. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള ഈ ദാനം കൊടുക്കുക, നമുക്ക് നമ്മളിങ്ങനെ ഭഗവത്ഗീത ദാനം ചെയ്യുന്നു, ശ്രീമദ് ഭാഗവതം ദാനം ചെയ്യുന്നു, നമ്മൾ പ്രസാദം കൊടുക്കുന്നു, നാമം ജപിക്കാൻ എല്ലാരെയും പ്രേരിപ്പിക്കുന്നു, നാമജപം പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത, അതൊക്കെ പെർമനന്റ് ആയിട്ടുള്ള ദാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോ ഒരു സംശയം തോന്നും, ഇപ്പൊ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മള് ഹരിനാമം ചൊല്ലൂ, അതാണ് പെർമനന്റ് എന്ന് പറഞ്ഞ് ഹരിനാമം പറഞ്ഞു കൊടുത്താൽ വിശപ്പടങ്ങില്ലല്ലോ. അപ്പൊ നമ്മളെന്താ, നമ്മൾ അങ്ങനെയാണെങ്കിൽ പ്രസാദം കൊടുക്കുക. ഇപ്പോ പിന്നെ നമ്മള് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊടുക്കുമ്പോഴും നമ്മൾ ഭഗവാന് സമർപ്പിച്ച്, നമുക്കിപ്പോ എന്ത് വാങ്ങിച്ചാലും നമുക്കൊരു ഉടുപ്പ് വാങ്ങിച്ചാൽ തന്നെ നമ്മളത് ഭഗവാന് സമർപ്പിക്കുകയാണ്. ആദ്യം തന്നെ ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മളത് ധരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഡ്രസ്സ് കൊടുക്കുമ്പോഴും അവർക്ക്, കാരണം നമ്മൾ ഇടുന്ന ഉടുപ്പിന് നമ്മളുടെ അവബോധം ആ ധരിക്കുന്ന വസ്ത്രത്തിന് കാണുമെന്ന് പറയും. അപ്പൊ ആ അവബോധമാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു ഭൗതികവാദിയുടെ ധരിച്ച ഡ്രസ്സ് നമ്മൾ ധരിക്കുമ്പോൾ അവിടെ നമുക്ക് എന്താ സംഭവിക്കുക? അവരുടെ അവബോധം നമ്മളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ദാനം കൊടുക്കുമ്പോൾ എല്ലാം ഭഗവതിന് സമർപ്പിച്ച് പ്രസാദമാക്കിയിട്ടായിരിക്കണം നമ്മൾ എല്ലാ ദാനവും ചെയ്യുന്നത്. ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹരിനാമം, നാമജപം, നാമം പറഞ്ഞു കൊടുക്കുക. തടസ്സമില്ലാതെ അവർക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും.
അതെല്ലാം അജ്ഞാത സുഹൃതിയായിട്ട് മാറുകയാണ്. കൂടാതെ പ്രസാദം കൊടുക്കാം, നമുക്ക് ഭഗവത്ഗീത ദാനം ചെയ്യാം, ശ്രീമദ് ഭാഗവതം, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇതെല്ലാം ദാനമാണ്. ഇതാണ് പെർമനന്റ് ആയിട്ടുള്ള ദാനമാണിത്. മറ്റുള്ള ദാനം എല്ലാം എന്താണ്? അതിനെല്ലാം ഒരു ആദ്യവുമുണ്ട്, അവസാനവുമുണ്ട്. ഇവിടെ നമുക്ക് കാണാം ശ്രീമദ് ഭാഗവത പുരാണം. അപ്പോ ഇവിടെ ഈ കഥ നമുക്കറിയാലോ. ആ പഴങ്ങൾ വിൽക്കാൻ വരുന്ന ആ സ്ത്രീക്ക് ഭഗവാൻ അരിമണി എന്താണ്, എനിക്കും പഴം വേണം എന്ന് പറഞ്ഞ് അങ്ങനെ പഴം ആ കൊട്ടയിലുള്ള എല്ലാം കൊടുക്കും. എന്താണ് കൃഷ്ണ ഭഗവാൻ വന്ന് കൊടുക്കുന്ന എന്താ? കയ്യിൽ കൊള്ളാവുന്നത്ര അരിമണി. അതും നടന്നു വരുമ്പോ കയ്യിൽ നിന്നെല്ലാം താഴെ വീഴും. അത് 1 2 അരിമണികൾ മാത്രം. എന്നിട്ടും അവർ ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് എല്ലാം കൊടുക്കുകയാണ്. പകരം ഭഗവാൻ തിരിച്ചു കൊടുത്തത് എന്താണ്? ആ കൊട്ട നിറച്ചും അമൂല്യമായ രത്നങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇത് നമ്മള് ഇത് കൊടുക്കുക എന്ന് പറയുമ്പോ നമ്മൾ ഭൗതികമായിട്ടുള്ളതല്ല, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് പെർമനന്റ് ആയിട്ടുള്ള ദാനം. പിന്നെ നമ്മൾ ദാനം സ്വീകരിക്കുന്നു, ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കും. അപ്പൊ ആരെങ്കിലും സ്നേഹത്തോടു കൂടി നമുക്കൊരു ഭക്തൻ എന്തെങ്കിലും തന്നാൽ അയ്യോ എനിക്കത് വേണ്ട എന്ന് നമ്മൾ പറയരുത്. എനിക്കിത് വേണ്ട എന്ന് നമ്മൾ പറയാൻ പാടില്ല. സന്തോഷപൂർവ്വം ഭക്തന്മാർ നൽകുന്നത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും വേണം. അപ്പോ നമ്മള് കൊടുക്കുക മാത്രമല്ല, സന്തോഷപൂർവ്വം നമുക്ക് ഭക്തന്മാര് തരുന്നത് നമ്മള് മനസ്സ് തുറന്ന് അത് സ്വീകരിക്കും. നമ്മൾ അതിനെ ഉപേക്ഷ കാണിക്കാൻ പാടില്ല. അപ്പൊ അതാണ് ആദ്യത്തെ 2 ദദാതി പ്രതിഗ്രഹണാദി. ദദാതി എന്ന് പറഞ്ഞാൽ ദാനം കൊടുക്കുന്നു, പ്രതിഗ്രഹണാദി സ്വീകരിക്കുന്നു. ഇനി ഗുഹ്യമാഖ്യാതി പ്രച്ഛതി. ഗുഹ്യമാഖ്യാതി എന്ന് പറഞ്ഞാൽ നമ്മൾ രഹസ്യങ്ങൾ പറയുന്നു. അപ്പോ ഭക്തനോട് ചോദിക്കുന്ന ഇപ്പൊ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണും. ഇപ്പോ ഭക്തിയിൽ തുടക്കം വരുമ്പോഴേ നമുക്ക് ഒരുപാട് വീട്ടിലെ പ്രശ്നങ്ങൾ, പിന്നെ മറ്റുള്ള ആൾക്കാർ നമ്മളുമായിട്ട് സഹകരിക്കുന്നതും, പിന്നെ നമുക്ക് ചില തോന്നൽ കാണും അന്യമതസ്ഥരുമായിട്ട് ഞാൻ ബന്ധം ചേരുന്നില്ല, അവരിങ്ങനെയാണ്, ഇവരാരും ഭക്തരല്ല. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംശയങ്ങളും തോന്നലുകളും നമ്മളെ ഉള്ളില് തുടക്കത്തിൽ വരും. അപ്പോ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, ഈ തുടക്കത്തിൽ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എല്ലാവരിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് ഇരുന്ന് ആരുമായിട്ടും ബന്ധം സ്ഥാപിക്കാതിരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം മറ്റു ജാതിയിൽ മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ആരും ആയിക്കോട്ടെ, അവരുമായിട്ട് നല്ല ആത്മബന്ധം പുലർത്തുക. എന്നാൽ അവര് ഫോളോ ചെയ്യുന്നത് നമ്മൾ ഫോളോ ചെയ്യാതെ ഇരുന്നാൽ മതി. നമ്മൾ അവരുമായിട്ട് സംസാരിക്കാം. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോ നമ്മളിങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. ഈ ഭക്ഷണം ഷെയർ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ചില സ്റ്റാൻഡേർഡ് നമ്മൾ ഫോളോ ചെയ്ത് എന്നാൽ അവരുമായിട്ട് നല്ല ആത്മബന്ധം പുലർത്താൻ സാധിക്കും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഭൗതികവാദികളുമായിട്ടുള്ള ആത്മബന്ധം പുലർത്തുമ്പോൾ അവർക്ക് തന്നെ തോന്നും അവർക്കും നമ്മളോടൊരു സ്നേഹം കാണും. പിന്നെ നമുക്ക് ഉള്ള മാറ്റം കണ്ടിട്ട് അവർക്കും ഒരു എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള അറിയാനുമുള്ള ആകാംക്ഷയുണ്ടാകും. അപ്പൊ നമ്മൾ അവരുമായിട്ട് എല്ലാവരുമായിട്ട് നല്ല ബന്ധമായിരിക്കണം. എല്ലാവരുമായിട്ട് നല്ല രീതിയിലായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ആരെയും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അവരെ അങ്ങനെയുള്ളവരാണ്, അതുകൊണ്ട് ഞാൻ അവരോട് സംസാരിക്കില്ല, അങ്ങനെയല്ല. നമ്മൾ സംസാരിക്കണം. എന്നാൽ അവരുടെ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യരുത്. അവർ പറയുന്ന നമ്മുടെ സ്റ്റാൻഡേർഡിന് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്നും കൂടുതൽ സ്ട്രെസ് കൊടുക്കാതെ അത് കേട്ടങ്ങ് കളയുക. ഇതാണ് നമുക്ക് ആ നല്ല ആത്മബന്ധം എല്ലാവരുമായിട്ട് പുലർത്താനായിട്ട് വേണ്ടത്. അപ്പോ നമുക്ക് ഇങ്ങനെയൊക്കെ സംശയങ്ങൾ വരും. അപ്പൊ ഈ രഹസ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഭക്തിയിൽ ഇങ്ങനെ കുറെ തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ ഭക്തരുമായിട്ട് അവരോട് രഹസ്യമായിട്ട് കാര്യങ്ങൾ പറയും. നമ്മളുടെ മനസ്സ് തുറക്കും. മനസ്സ് തുറന്ന് ഭക്തരോട് മനസ്സ് തുറന്ന് രഹസ്യമായിട്ട് പറയും. ചിലപ്പോ ജോലിയിലെ പ്രശ്നമായിരിക്കും, ജീവിതത്തിലെ പ്രശ്നമായിരിക്കും, ഭക്തിയിലെ പ്രശ്നമായിരിക്കും, എല്ലാം. അപ്പൊ എങ്ങനെ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുമെന്ന് നമ്മൾ ഭക്തരോട് പറയും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭക്തരെന്ന് പറഞ്ഞാൽ നാമം ജപിക്കുന്ന എല്ലാവരും ഭക്തര് തന്നെ. പക്ഷേ നമ്മളുടെ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടത് നമ്മളെക്കാളും ഉയർന്ന ലെവലിലുള്ള ഭക്തരുമായിട്ടായിരിക്കണം. അതാണ് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരുടെ അടുത്ത് നിന്നായിരിക്കണം നമ്മൾ ഇത് ചോദിച്ചറിയേണ്ടത്. അതാണ് ഇവിടെ പ്രധാനം. അതിനി അടുത്ത ശ്ലോകത്തിൽ നമ്മൾ കാണും പലതരത്തിലുള്ള ഭക്തർ.
അതിൽ പറയുന്നുണ്ട് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ അങ്ങനെ നമ്മള് എല്ലാരും ഇപ്പൊ കനിഷ്ഠാധികാരികളാണ്, നമ്മൾ തുടക്കക്കാരാണ്. അപ്പോ അനുഭവസ്ഥനായ ഒരു ഭക്തനിൽ നിന്ന് വേണം നമ്മൾ ചോദിച്ചറിയാൻ. അപ്പൊ അനുഭവസ്ഥനായ ഭക്തനിലോട് നമ്മൾ മനസ്സ് തുറന്ന് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും? അനുഭവം കുറഞ്ഞ ഭക്തന്, തുടക്കക്കാരായ ഭക്തന്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഭക്തൻ പറഞ്ഞു തരും. അപ്പോ അവിടെയാണ് ആ ദദാദിയും പ്രതിഗ്രഹണാദിയും എഫക്റ്റീവ് ആവുന്നത്. അല്ലാതെ നമ്മൾ കാണുന്നവരുടെ അടുത്തെല്ലാം നമ്മൾ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ഓരോരുത്തരെ കാണുന്ന എല്ലാരും നാമം ജപിക്കുന്നു, എല്ലാരും ഭക്തരല്ല, അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് വിശ്വസ്തനായിട്ടുള്ള, അനുഭവസ്ഥനായിട്ടുള്ള, സീനിയർ ആയിട്ടുള്ള ഒരു ഭക്തനോട് നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം പറയാം. അപ്പൊ ആ ഭക്തൻ എന്ത് ചെയ്യും? അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് നമുക്ക് പറഞ്ഞു തരും എന്താണ് ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെയൊക്കെ. അപ്പം ഇപ്പൊ തന്നെ തുടക്കത്തിൽ നമ്മളിങ്ങനെ നാമ ജപിക്കുകയും ഈ ബാഗിൽ കൈയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇതെന്താണ്, ഒരു അന്യഗ്രഹ ജീവിയെ പോലെയൊക്കെ നമ്മള് മറ്റുള്ളവർ കാണും. അപ്പൊ നമ്മൾ ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പറയും അതൊക്കെ തുടക്കത്തിൽ അങ്ങനെയൊക്കെ കാണും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ അങ്ങ് മാറിക്കോളും എന്നൊക്കെ നമുക്ക് അവര് അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പൊ അവരുടെ ഉപദേശങ്ങൾ തരും. അപ്പം അനുഭവം കുറഞ്ഞ ഭക്തൻ എന്ത് ചെയ്യണം? അത് കേട്ട് മനസ്സിലാക്കണം. ഇതാണ് ശരിക്കും ഗുഹ്യമാഖ്യാതി പ്രച്ഛതിയുടെ അർത്ഥം. എന്താണ് ഗുഹ്യമാഖ്യാതി പ്രച്ഛതി? അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു, അനുഭവം കുറഞ്ഞ ഭക്തൻ അത് കേട്ട് മനസ്സിലാക്കുന്നു. അപ്പൊ ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം. ആത്മവിശ്വാസത്തിന്റെ പ്രാധാന്യം, ചർച്ചകളുടെ വിഷയങ്ങൾ. അപ്പോ ആ ചർച്ച വിഷയം നമ്മള് ഭൗതിക ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, അതായിരിക്കരുത് നമ്മൾ കൂടുതൽ ചോദിക്കുന്നത്. നമ്മൾ ഭക്തിയിൽ എങ്ങനെ പുരോഗമിക്കാം, ഈ ഭൗതികമായ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്, എന്നാൽ ഭക്തിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അല്ലാതെ നമ്മളെ വീട്ടുകാര്യങ്ങളും വീട്ടുപ്രശ്നങ്ങളും അല്ല ഭക്തനുമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികളെ നമ്മള് ചർച്ച ചെയ്യണം. പിന്നെ ഭക്തരുമായിട്ട് എന്ത് സംസാരിക്കണം? നമുക്ക് കൃഷ്ണകഥ, ഭഗവത്ഗീതയിലുള്ള സംശയങ്ങൾ, ഭഗവാന്റെ ശ്രീമദ് ഭാഗവതം പോലത്തെ അങ്ങനെ ഭഗവാന്റെ കഥകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പൊ ഇത് പ്രജൽപ്പയല്ല. പ്രജൽപ്പ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക കാര്യങ്ങൾ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നതാണ്. എന്നാൽ ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികളെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കുന്നത് അത് പ്രജൽപ്പയല്ല. മറ്റുള്ളവരോട് യുക്തമായി സംസാരിക്കുക. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് മിണ്ടാതിരിക്കുകയല്ല, അവരോട് സംസാരിക്കണം. എല്ലാം യുക്തമായിട്ട്, മിതമായിട്ട്, കൂടുതൽ നമ്മൾ പ്രജൽപ്പ ചെയ്യാതെ സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് രണ്ടാമത്. 3ഉം 4ഉം ഇതാണ് ഗുഹ്യം, ആഖ്യാതി, പ്രച്ഛതി. അപ്പൊ നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം ദദാതി പ്രതിഗ്രഹണാദി സമ്മാനങ്ങൾ, ഗിഫ്റ്റ് കൊടുക്കുന്നു, ദാനം ചെയ്യുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങൾ ചോദിച്ച് കേട്ട് മനസ്സിലാക്കുന്നു. അടുത്തത് മൂന്നാമത്തത് ഭുങ്ക്തേ ഭോജേതേ ചെയ്വ. ഭുങ്ക്തേ ഭോജേതേ ചെയ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. അപ്പം പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കും. പ്രസാദം എന്ന് പറയുമ്പോ അതിന് നമുക്കറിയാം, പ്രഭുപാദർ വിദേശത്ത് പോയി ആദ്യമേ എല്ലാരെയും ആകർഷിച്ച എന്താണ്? അത് പ്രസാദമായിരുന്നു. പ്രഭുപാദർ വളരെ വലിയ ഒരു കുക്കായിരുന്നു. 2 മണിക്കൂർ കൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കും. അതിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് സ്വീറ്റ് ആയിരുന്നു? എല്ലാവർക്കും ഒരുപാട് ആകർഷണമായിട്ടുള്ളത്, അത് കഴിക്കാൻ വേണ്ടി ആൾക്കാർ വരുവാണ്. ഗുലാബ് ജാം. ഗുലാബ് ജാം. അതിനെ പറയുന്നത് ഇസ്കോൺ ബുള്ളറ്റ് എന്നായിരുന്നു പറയുന്നത്. അപ്പൊ അത് കഴിക്കുമ്പോ ആൾക്കാർക്ക് അത്രയും മാറ്റം വരുന്നുണ്ട്. കാരണം ഇത് ആരാണ് ഉണ്ടാക്കിയത്? ശുദ്ധഭക്തന്റെ കൈകൊണ്ടുണ്ടാക്കി ഭഗവാന് സമർപ്പിച്ചതാണ്. അപ്പൊ ഭഗവാൻ പ്രസാദമാണ് എല്ലാരും കഴിക്കുന്നത്. അപ്പൊ പ്രസാദം കഴിക്കുമ്പോ തന്നെ നമ്മളുടെ അവബോധത്തിന് നല്ല മാറ്റം ഉണ്ടാകും. അപ്പൊ നമ്മുടെ അവബോധം എന്ന് പറയുമ്പോ ശരിക്കും എന്താണ്, നമ്മൾ കുക്ക് ചെയ്യുമ്പോ ഈ ചൂട് കയറുമ്പോ തന്നെ അതിനകത്ത് ആരാണോ ഈ പാചകം ചെയ്യുന്ന അയാളുടെ അവബോധം അതിലോട്ട് മാറുകയാണ്.
സൂക്ഷ്മമായിട്ട് ആ അവബോധം ഭക്ഷണത്തിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹോട്ടലിലും കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആരാണ് ഉണ്ടാക്കുന്നത്, ആ വ്യക്തി ഏത് തരം മാനസികാവസ്ഥയിലാണോ നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. ആരൊക്കെയോ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അവരുടെ അവബോധം നമ്മളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പോലും നമ്മൾ ചിലപ്പോൾ ദേഷിച്ച് ഒരാളോട് ദേഷ്യമായിരിക്കും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരാളെ ചീത്ത വിളിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ആ അവബോധം അതിൽ കയറുകയാണ്. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്നവർക്കും അവബോധം കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രസാദം ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. അപ്പൊ നമ്മൾ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ക്ലാസ് കേൾക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പൊ എപ്പോഴും നമ്മൾ ഇത് ഭഗവാന് കഴിക്കാനുള്ളതാണ് എന്നുള്ള ചിന്തയിൽ വേണം നമ്മൾ പ്രസാദം ഉണ്ടാക്കാൻ. ഇത് ഭഗവാൻ കഴിക്കണം, നമുക്ക് കഴിക്കേണ്ടതാണെന്നുള്ളതിനപ്പുറം ഇത് ഭഗവാന് കഴിക്കണം. അപ്പൊ ഭഗവാൻ എത്ര ടേസ്റ്റി ആയിട്ട് നമ്മൾ ആഹാരം പാചകം ചെയ്യണം എന്ന ചിന്താഗതിയിൽ നമ്മൾ പ്രസാദം ഉണ്ടാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രഭുപാദരുടെ നാമജപം ഇട്ടിട്ട് അത് കേട്ടോണ്ട് അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ നമ്മളെ ചിന്ത മൊത്തം ഭഗവാനെ കുറിച്ചായിരിക്കും. അല്ലാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ഇന്നലെ അവൻ അത് പറഞ്ഞല്ലോ, അവൾ എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ, ഇനി എന്തൊക്കെയാണെന്ന് അതൊക്കെ ചിന്തിക്കുമ്പോൾ അത് ആ അവബോധം അതിൽ കയറുകയാണ്. അപ്പൊ നമ്മൾ അത്രയും നല്ല കോൺഷ്യസ് ആയിട്ട് നമ്മൾ പാചകം ചെയ്ത് ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാനെ കൊടുക്കുന്നു. ഭഗവാൻ അത് ഭക്ഷിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഭക്ഷിച്ചതിന്റെ ബാക്കിയാണ് പ്രസാദം. അപ്പൊ ആ പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം അതെല്ലാം ഒരു അജ്ഞാത സുഹൃത്തിയായിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ പ്രസാദം കൊടുക്കുക. അവര് പോലും അറിയുന്നില്ല അവര് പ്രസാദമാണ് കഴിക്കുന്നതെന്ന്. പയ്യെ പയ്യെ അവരിൽ മാറ്റം ഉണ്ടാകും. അപ്പൊ അത്രയും എഫക്റ്റീവാണ് പ്രസാദം. പക്ഷെ ഇന്നുള്ള ആൾക്കാരടുത്ത് ഇത് വല്ലതും പറഞ്ഞാൽ നമ്മള് കടയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് സ്വീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രായേണേ അൽഭായിസ സഭ്യ, എന്താ കലിയുഗത്തിലുള്ള ആൾക്കാര് കലോ അസ്മിൻ യുഗേജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപാധൃത. എല്ലാരും എന്താ മന്ദ സുമന്ദമതയോ, ഒന്ന് അവർക്ക് ആയുസ് കുറവാണ്, പിന്നെന്താണ് ബുദ്ധി കുറവാണ്. പക്ഷെ ബുദ്ധി കുറവാണെന്ന് ഇന്ന് ആരെങ്കിലോടും പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുവോ? അവരെല്ലാരും ചിന്തിക്കുന്നത് ഇന്ന് എന്ത് അഡ്വാൻസ്ഡ് ആണ്, എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് ഇന്നുള്ളത് എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവർക്ക് എന്താണ് വിവേക ബുദ്ധിയില്ല. എന്ത് സ്വീകരിക്കണം എന്ത് സ്വീകരിക്കരുത് എന്ന് തിരിച്ചറിയാനുള്ള വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധിയില്ല. മനുഷ്യ ജന്മം എന്തിനു വേണ്ടിയാണ് എന്നറിയാനുള്ള ബുദ്ധിയില്ല. എല്ലാരും ഓട്ടത്തിലാണ്. ഭൗതികമായിട്ട് എന്തൊക്കെയോ പിടിച്ചടക്കാൻ അവരെ സംബന്ധിച്ച് അവരുടെ വിജയത്തിന്റെ ഡെഫിനിഷൻ, അതും സക്സസ് എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ഒരുപാട് പണം സമ്പാദിക്കുക, വലിയ ബംഗ്ലാവ് ഉണ്ടാക്കുക, ഒരുപാട് വലിയ സമൂഹത്തിൽ വലിയ സ്ഥാനത്ത് നിൽക്കുക, കാർ വാങ്ങിക്കുക, ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ച് വിജയം എന്ന് പറയുന്നത്. എന്നാൽ വിജയം എന്താ, അതാണ് മനുഷ്യജന്മം അതിനു വേണ്ടിയുള്ളതാണോ എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. കൂടാതെ അവരെന്താണ് ശരിയായ വഴിയിൽ പോകുന്നില്ല. തെറ്റായ വഴി കാണുമ്പോൾ അതാണ് ശരിയെന്ന് അവർ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ശരി കാണുമ്പോൾ തെറ്റും, തെറ്റ് കാണുമ്പോൾ ശരിയായിട്ടും ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഭാഗ്യം കുറഞ്ഞവരാണ്. എപ്പോഴും മനസ്സ് വ്യാകുലപ്പെടുന്നവരാണ്. എന്തെങ്കിലും ചിന്തിച്ച് ഇങ്ങനെ അയ്യോ ഇനി എന്താകും, അല്ലെങ്കിൽ എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിച്ച് എപ്പോഴും മനസ്സിലൊരു സമാധാനമില്ലാത്തവരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും എളുപ്പമായിട്ട് ഭഗവാൻ തന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ നാമം ജപിക്കുക. അപ്പൊ നമ്മള് നാമം ജപിക്കാം, പ്രസാദം കഴിക്കും, ഒക്കെ ഇവരില് മാറ്റം വരുത്താൻ സാധിക്കും. കാരണം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതായത് ഒരു പഞ്ചസാര എടുത്താൽ പഞ്ചസാരയുടെ ധർമ്മം എന്താ? മധുരമാണ്. അതുപോലെ ഉപ്പ് എന്ന് പറയുമ്പോൾ ഉപ്പ് രസം. ഇപ്പോ നമ്മള് ചായക്കകത്ത് പഞ്ചസാരക്ക് പകരം പഞ്ചസാര ഇട്ടു, പക്ഷെ ഉപ്പ് രസമാണെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ, എല്ലാരും ചായ കുടിക്കണം എന്നല്ല പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് ചായ നിഷിദ്ധമാണ്. ഇൻടോക്സിക്കേഷനിൽ വരുന്നതാണ് ചായയും കാപ്പിയും. ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ
പഞ്ചസാരയുടെ ധർമ്മമേ ഇല്ലാതായി പോയി ഉപ്പ് രസം വരുമ്പോ. അതുപോലെയാണ് മനുഷ്യന്റെ ധർമ്മം എന്താണ്? ഒരു മനുഷ്യന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പമുള്ള ആൾക്കാര് ചിന്തിക്കുന്ന എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാൽ? നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് കഴിക്കുക, നന്നായിട്ട് എന്താ മൈഥുന സുഖം അനുഭവിക്കുക, പിന്നെ എല്ലാരും നിലനിൽപ്പിന് വേണ്ടി പോരാടുക. ഇതാണ് എല്ലാരും ചിന്തിക്കുന്നത്. ആഹാര നിദ്ര ഭയമൈഥുനം ച. പക്ഷെ അത് മൃഗങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നാൽ മനുഷ്യധർമ്മം എന്താണ്? തവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരധോക്ഷജേ. നമ്മുടെ ആത്മാവിന് സംതൃപ്തി കിട്ടണമെങ്കിൽ അധോക്ഷജനോടുള്ള ഭക്തി കൊണ്ട് മാത്രമേ കിട്ടൂ. അതല്ലാതെ നമുക്ക് ഒരിക്കലും സംതൃപ്തി കിട്ടില്ല. ഭൗതികമായിട്ട് വെളിയില് എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ എന്തൊക്കെ കിട്ടിയാലും ഒരു സമാധാനം കിട്ടില്ല. വലിയ ആയ ഒരു വ്യക്തിയോട് ചോദിച്ചാലും ഒരുപാട് പണമുണ്ട്, സമ്പത്തുണ്ട്, എല്ലാ കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാം ഉണ്ട്, പക്ഷെ മനസമാധാനവും കാണില്ല. അപ്പൊ അതാണ് എന്തുകൊണ്ട് മനസമാധാനം ഇല്ല? അധോക്ഷജനോടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ. അതാണ് മനുഷ്യന്റെ ധർമ്മം. ആ മനുഷ്യന്റെ ധർമ്മം ഇല്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് എന്താണ് ആ ഒരു സന്തോഷം കിട്ടാത്തത്, ആനന്ദമില്ലാത്തത്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആനന്ദം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ധർമ്മം, മനുഷ്യന്റെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കണം. അത് അധോക്ഷജനോടുള്ള, ഭഗവാനോടുള്ള ഭക്തിയാണ്. പ്രഭുപാദർ പറയും, ഈ ലോകം മൊത്തവും ഭക്തന്മാരായിരുന്നുവെങ്കിൽ എത്ര പ്രശ്നങ്ങളെല്ലാം. ഇവിടെ എല്ലാരും സഹകരിച്ച്, എല്ലാവർക്കും ഒരേ ലക്ഷ്യമേ ഉള്ളൂ, അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാരും മുന്നോട്ട് പോകും. അപ്പൊ ഇന്നുള്ള യുദ്ധമൊക്കെ നടക്കുന്ന എന്താണ്? എല്ലാവർക്കും എനിക്ക് പിടിച്ചടക്കണം, എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പൊ വീട്ടിലെല്ലാരും ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ കുറയും. അപ്പൊ എവിടെ ഭക്തി ഉണ്ടോ അവിടെയായിരിക്കും സമാധാനം ഉണ്ടായിരിക്കുക. അപ്പൊ ഭക്തി ഉള്ളിടത്ത് മാത്രമേ സമാധാനമുള്ളൂ. ധർമ്മം ആചരിക്കണം, അല്ലെങ്കിൽ എന്നും പ്രശ്നങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ അതാണ് നമ്മളിപ്പോ പറഞ്ഞു വന്നത്. നമ്മളെ പ്രസാദം കഴിക്കുക. അപ്പൊ പ്രസാദം കഴിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള അവബോധം ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിലെ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം ഇതെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇതിനെയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് ഭഗവാന്റെ നാമം, കൂടാതെ പ്രസാദം. അപ്പൊ പ്രസാദം നമ്മൾ കൊടുക്കുക. നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും പ്രസാദം ഉണ്ടാക്കി, വീട്ടിലുള്ളവർ ആരും സപ്പോർട്ട് അല്ലെങ്കിൽ പോലും അവർ പോലും അറിയാതെ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് തുളസി ദളമൊക്കെ അർപ്പിച്ച് സമർപ്പിച്ച ആ പ്രസാദം അവർക്ക് കൊടുക്കുക. കൂടാതെ നാമം ജപിക്കുക. ഇനി പ്രസാദം കൊടുക്കുക മാത്രമല്ല, ഭക്തന്മാരെന്ത് ചെയ്യും? പ്രസാദം സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഭക്തന്മാരെയൊക്കെ വീട്ടിൽ ക്ഷണിച്ച് നമുക്ക് പ്രസാദം കൊടുക്കാം. കൂടാതെ ഭക്തന്മാരുടെ വീട്ടിൽ ക്ഷണിക്കുമ്പോൾ നമുക്ക് പോയി പ്രസാദം കഴിക്കാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രസാദം കൊടുക്കുകയും പ്രസാദം സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കുള്ള വഴി വയറിലൂടെയാണ് ഹൃദയത്തിലേക്ക് ഉള്ള വഴി. പ്രസാദത്തിന്റെ ശക്തി ഭക്ഷണത്തിലെ ബോധം. അപ്പൊ അതാണ് ഭക്ഷണത്തിലെ ബോധം, അവബോധം. നമ്മള് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിക്കുമ്പോ ഇപ്പൊ നമുക്കറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ്. അവർക്ക് ഒന്നും ഒരു സംതൃപ്തി ഇല്ല, എല്ലാം പെട്ടെന്ന് കിട്ടണം. കാരണം അവര് ജനിച്ചപ്പോ മുതലേ എല്ലാം അങ്ങ് പുറത്തുനിന്നെല്ലാം ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് അങ്ങ് ശീലിപ്പിക്കുകയാണ്. അപ്പൊ അവർക്ക് അവിടുത്തെ ഫുഡ് ഇല്ലാതെ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഫുഡ് കഴിച്ച് കൂടാതെ കൂടുതൽ മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ അതുപോലത്തെ അവബോധമാണ്. ഈ തമോ രജോ ഗുണത്തില് അങ്ങ് മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. അതാണ് അവബോധം ശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ പ്രസാദം കഴിക്കണം. എത്ര തരം വെറൈറ്റി ഫുഡാണ് നമുക്ക് പ്രസാദത്തിൽ വരുന്നത്. ഇപ്പൊ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ തന്നെ അനേകം ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ല എന്ന് പറയുമ്പോൾ, അയ്യോ നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, അതില്ലാതെ കഴിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു തോരൻ ഉണ്ടാക്കാൻ, ഒരു അവിയല് ആയാലും സാമ്പാർ ആയാലും ഉള്ളിയും വെളുത്തുള്ളി ഇല്ലെങ്കിൽ എങ്ങനെയാണ് അത് കഴിക്കുക എന്ന് ചോദിക്കും. പക്ഷെ എത്ര ആഹാര പദാർത്ഥങ്ങളാണല്ലേ നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പ്രസാദം. അപ്പൊ ഭഗവാന് സമർപ്പിച്ച് പ്രസാദം കഴിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ശ്ലോകം. ഇത്രയേ ഉള്ളൂ. ആ പ്രീതി ലക്ഷണമായിട്ടുള്ള 6 കാര്യങ്ങൾ
ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, രഹസ്യങ്ങൾ പറയുക, ചോദിച്ച് കേട്ട് മനസ്സിലാക്കുക, പിന്നെ പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക. അപ്പൊ ഇതിനകത്ത് ചോദ്യം നമുക്ക് നോക്കാം. ഗുഹ്യമാഖ്യാതി പൃച്ഛതി. എന്താണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി? ആരെടുത്ത് ചോദിക്കണം? അത് പ്രധാനമാണ്. ഭക്തന്മാരോട്. എങ്ങനത്തെ ഭക്തന്മാര്? സീനിയർ ഭക്തന്മാരോട്. അനുഭവസ്ഥനായ ഭക്തനോട് ചോദിച്ച് മനസ്സിലാക്കണം. അനുഭവം കുറഞ്ഞ ഭക്തൻ അനുഭവസ്ഥനായ ഭക്തനിൽ നിന്ന് ചോദിക്കുക, അതുപോലെ കേൾക്കുക, പറഞ്ഞു തരുന്നത് കേൾക്കുക. ഇതാണ്. ഇനി അടുത്തത് വരുമാനം എങ്ങനെ ചെലവാക്കണം? നമുക്ക് രൂപഗോസ്വാമി എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു 50, 25, 25. 50% ഭഗവാനും ഭഗവത് ഭക്തന്മാർക്കും സേവനത്തിന് വേണ്ടി, 25 നമുക്കും, 25 ബന്ധുവിനും. ബന്ധുക്കൾക്കും, പിന്നെ നമ്മളെ സ്വന്തം അത്യാവശ്യത്തിന് വേണ്ടി 25% മാറ്റിവെക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകവും നമ്മള് ഭക്തിശാസ്ത്രി ജോയിൻ ചെയ്തവരെല്ലാരും പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. ഈ 4 നമ്മൾ കാണാതെ പഠിക്കേണ്ട ശ്ലോകങ്ങൾ. ദദാതി, പ്രതിഗ്രഹണാദി, ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഭുങ്ക്തേ ഭോജേതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അപ്പൊ ഇതില് ഈ ശ്ലോകം മാത്രം പഠിച്ചാൽ പോരാ, ഇതിന്റെ വിവർത്തനവും കൂടെ നമ്മൾ പഠിക്കണം. മാതാജി, അപ്പൊ 1 മുതലുള്ള പഠിക്കണം. 1 മുതലുള്ള ശ്ലോകം 1 മുതൽ 4 വരെയുള്ളത്. 1, 2, 3, 4. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. മാതാജി സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ മാതാജി. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.